friends, welcome to my channel. ഇന്ന് ഞായറാഴ്ചയല്ലേ, ഞാനിന്ന് മമ്മിയുണ്ടാക്കിയ ബോട്ടിക്കറി നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ബോട്ടിയാണ്. ഇത് നമ്മളിപ്പോൾ ഒരു മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വേവിക്കാൻ വെക്കുകയാണ്. ഇത് നമ്മൾ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട ബോട്ടി വേവിക്കാൻ വെച്ചിട്ടാണ്. ഒരു വിസിലിന് ശേഷം നമ്മളിത് എടുത്തിട്ട് നമ്മൾ ഇഞ്ചി, പച്ചമുളകും, വെളുത്തുള്ളി, സവാള മരുന്നിട്ടിട്ട് ഒന്നുകൂടി വേവിക്കാൻ വെക്കും. അത് ബോട്ടിയിലോട്ട് ഇടാനുള്ള മസാല റെഡിയാക്കുന്നതാണ്. തേങ്ങ വറക്കണമെങ്കിൽ ചുവന്നുള്ളി, വെളുത്തുള്ളി, വേപ്പിലയിട്ട് വറുത്തതിന് ശേഷം മസാലകളൊക്കെ ആഡ് ചെയ്ത് നല്ലോണം മിക്സ് ചെയ്യാം, നല്ലോണം മൊരിച്ചെടുക്കാം. അതിന് ശേഷം മിക്സിയിലിട്ട് നമുക്ക് അടിക്കാം. തേങ്ങ മൊരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം അതിനകത്ത് കുറച്ച് മല്ലിപ്പൊടി നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി, നന്നായിട്ട് പച്ചമണം മാറുന്നത് വരെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് മുളക് പൊടി, കുറച്ച് മസാലപ്പൊടി, നന്നായി മൊരിച്ചെടുക്കാം. നന്നായി മൊരിഞ്ഞ ശേഷം തീ ഓഫ് ചെയ്യുക. വറുത്ത് വച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് നല്ല കുഴമ്പ് പരുവത്തിൽ അരച്ചെടുക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടിയിലോട്ട് ഇത് മിക്സ് ചെയ്യാം. വെച്ചിരിക്കുന്ന തേങ്ങ മിക്സിയിലിട്ട് നന്നായിട്ട് ഈ പരുവത്തിൽ അരച്ചെടുക്കുക. നുറുക്കി വെച്ച ബോട്ടി മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഒരു വിസിൽ കേൾപ്പിച്ചിട്ട് ഊറ്റി മാറ്റണം. അതിനുശേഷം നമുക്ക് ഇഞ്ചിയും പച്ചമുളകും ഒക്കെ ഇട്ട് നന്നായിട്ട് കടലയും ഇട്ട്, ഇതിനകത്ത് കടലയാണ് ഇടുന്നത്, അപ്പോൾ കടലയും ഇട്ട് നന്നായിട്ട് വേവിക്കാം. മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് വേവിച്ച ബോട്ടി അതിനകത്തോട്ട് ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നന്നായി കടലയും ഇട്ട് നന്നായിട്ട് വേവിക്കാൻ പോവുകയാണ്. വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി നമുക്ക് ഒരു ചീനച്ചട്ടിയിലോട്ട് മാറ്റാം. വേവിച്ച് വെച്ചിരിക്കുന്ന ബോട്ടി നമുക്ക് ചീനച്ചട്ടിയിലോട്ട് മാറ്റിയ ശേഷം അത് നമുക്ക് അടുപ്പത്ത് വെക്കാം. അടുപ്പത്ത് വെച്ച് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലോട്ട് ചേർക്കുക. അതിനുശേഷം അതെല്ലാം കൂടി നല്ല രീതിയിൽ മിക്സ് ചെയ്യുക. കുറച്ച് നേരം ഇത് നന്നായി തിളച്ച് നന്നായി ബോട്ടിയും അരപ്പും നന്നായിട്ട് ചേർന്ന് പാകമാവുന്നത് വരെ ഇത് തിളയ്ക്കാനും വെക്കാം.
ബോട്ടി കറി ഏകദേശം റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ ഞായറാഴ്ച സ്പെഷ്യൽ ബോട്ടി കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോണ്. അടിപൊളിയായിട്ടുണ്ട്. പപ്പ മോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ. സൂപ്പർ. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.